ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അക്സാസ് പാരഡൈസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 നാരങ്ങയാണ്. അത് നമുക്കിങ്ങനെ 4ആയിട്ട് കട്ട് ചെയ്ത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി. അങ്ങനെ ഒന്ന് അടിച്ചെടുത്ത ശേഷം ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ശേഷം നമുക്ക് തിരിച്ച് ആ മിക്സി ജാറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം, 3.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഇതിൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സ്റ്റേ ഹാപ്പി, സ്റ്റേ സേഫ്, ബൈ.